1 കപ്പ് വെള്ളം എടുക്കുക, അതിനകത്തേക്ക് ഉപ്പിടുക, എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. മിക്സ് ഇറ്റ് വെൽ. അതിലേക്ക് പാസ്താസ് എല്ലാം തട്ടുക. ഒരു പ്ലേറ്റ് പാസ്ത ഉണ്ടായിരുന്നു, അത് അതിനകത്തേക്ക് തട്ടി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 7 മിനിറ്റ്സ്. ഇപ്പോൾ അത്യാവശ്യം തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഒരു മിനിറ്റ് 2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നമുക്ക് വാങ്ങിയെടുക്കാം. അത്യാവശ്യം വെന്തതായിട്ട് തോന്നുന്നുണ്ട്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ ഇങ്ങനത്തെ പീസ് നമ്മൾ എടുത്തിട്ട് അത്യാവശ്യം അത് വെന്തിട്ടുണ്ട്. മൊത്തം ഡ്രൈൻ ചെയ്ത് എന്നിട്ട് അതേ പാനിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ നമ്മൾ ഒഴിക്കുക. എണ്ണ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ ക്യാപ്സിക്കം ഒക്കെ ഇടാം. എണ്ണ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എനിക്ക് ഇതിനകത്തേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വച്ചിരിക്കുന്ന ഗാർലിക് ഇടാം. ഓക്കെ, ഇതിപ്പം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ ക്യാരറ്റും ചോളവും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇടാം. ഇനി എല്ലാത്തിനെയും കൂടെ കുറച്ച് നേരം ഒന്ന് വഴട്ടിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഇളം ഒരു ബ്രൗണിഷ് കളർ ആയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇതിനകത്തേക്ക് നമുക്കിടാം. ബട്ടർ ആക്ച്വലി കുറച്ച് മതി, കാരണം ക്രീം വരുന്നുണ്ട്. അതിനകത്ത് ബട്ടറിൻ്റെ വലിയൊരു ആവശ്യം വരുന്നില്ല. കുറച്ച് ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ള് മുളക് പൊടി ആക്ച്വലി ചില്ലി ഫ്ലേക്സ് ആണ് നമുക്ക് വേണ്ടത്. ചില്ലി ഫ്ലേക്സ് ഇല്ലാത്ത സ്ഥിതിക്ക് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നു. ഇനി ഇതിലേക്ക് ആയിരിക്കും നമ്മൾ പിന്നെ ക്രീം ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ സോസ് റെഡിയായി വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഇതിനകത്തേക്ക് ഉപ്പ് തട്ടി കൊടുക്കുക. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മുടെ ക്രീം കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ക്രീം ഒഴിച്ചതിന് ശേഷം എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി എടുക്കുക. കാരണം ഇതിനകത്താണ് നമ്മുടെ സോസ് റെഡിയാവുന്നത്. ക്രീമിൻ്റെ സോസിൽ നമുക്ക് ക്വാണ്ടിറ്റി കുറവുണ്ടെന്ന് തോന്നുന്ന പാലോ മിൽക്കോ അതിനകത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. ഒന്നും കിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചാൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാൻ പറ്റും നമുക്ക്. ഇത് നമുക്ക് ഓൾമോസ്റ്റ് ഈ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പാസ്ത ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ പാസ്ത ഫുള്ള് ഇതിനകത്തേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, നമ്മളത് ഓൾമോസ്റ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ടോപ്പിങ്സിനായിട്ട് ബാലൻസ് ഉണ്ടായിരുന്ന ക്രീം ഇതിനകത്തേക്ക് മൊത്തം ഒഴിക്കാം. ബാലൻസ് ഉള്ള ക്രീമും കൂടെ നമ്മൾ ഒഴിച്ച് ഒന്നുകൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല തിക്കായിട്ട് നമുക്കത് കിട്ടും. വെജീസ് ക്യാരറ്റും കോൺഫ്ലോറും ഒക്കെ കുറച്ച് കുറവായിപ്പോയി കമ്പയർഡ് ടു നമ്മുടെ മക്രോണി. അതുകൊണ്ടാണ് നമുക്ക് അതിനകത്ത് ഐറ്റംസ് ഒക്കെ വളരെ കുറവായിട്ട് കാണുന്നത്. കുറച്ചുകൂടെ ആക്ച്വലി മെക്രോണി ഇത്രയും വേണ്ടായിരുന്നു. മെക്രോണി കുറച്ച് കുറവെടുത്തിരുന്നെങ്കിൽ വെജീസൊക്കെ കുറച്ച് ഇറച്ചി തന്നെ. നമ്മൾ മിക്സ് ചെയ്ത് ഓൾമോസ്റ്റ് നമ്മുടെ കൺസിസ്റ്റൻസി നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ലേശം സോയാ സോസ്, ലേശം ടൊമാറ്റോ സോസ് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്ലൈസ് ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ നമുക്കത് ഈ ലേശം ഒന്ന് കുഴഞ്ഞു പോയതുപോലായിട്ടുണ്ട്. നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വെച്ചാണ്. ബട്ട് കൺസിസ്റ്റൻസി ഏതാണ്ട് ഇത് തന്നെയാണ്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഗാർണിഷിങ് പരിപാടിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില തൂവി വെച്ചിട്ട് ഒരു 30 സെക്കൻഡ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് 30 സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് തുറന്ന് നോക്കാം. അതിൻ്റെ നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഗാർണിഷ് ചെയ്തതിൻ്റെ ഒരു മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ബാക്കി ഇതിന് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം.